ഇപ്പം ഞാനും ഈ ചന്ദ്രേട്ടനും അതെ പൗർണമിയാണ്, നിങ്ങൾക്ക് ഫുൾ മൂൺ കണ്ടപ്പോൾ മനസ്സിലായല്ലോ. അങ്ങനെ ഈ പൗർണമി രാവിലെ ഞാൻ പോകുന്നത് വെങ്ങാനൂരുള്ള പൗർണമി കാവിലേക്കാണ് കേട്ടോ. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് ഗണപതിയുടെ വിഗ്രഹമാണ്. അത് പഞ്ചമുഖമാണ്, ഒറ്റ കല്ലിൽ തീർത്തതാണ്, ഏറ്റവും വലിയ ഗണപതിയുമാണത്. പിന്നെ കണ്ടില്ലേ, പൗർണമി ആയതുകൊണ്ട് തന്നെ ഒരു വിശിഷ്ടമായ ദിവസമാണ് ഇന്നവിടെ. അതിൻ്റെ ഉത്സവം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ചാർത്തുകളും അതിൻ്റെ അലങ്കാര പണികളോടുകൂടി നല്ല സുന്ദരിയായിട്ടാണ് അമ്പലം നിൽക്കുന്നത്. ഒത്തിരി പ്രത്യേകതകളുള്ള അമ്പലമാണ് കേട്ടോ ഇത്. 51 അക്ഷരങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നതും പഞ്ചലോഹ വിഗ്രഹമുള്ളതും പിന്നെ ഏറ്റവും വലിയ നാഗരാജ വിഗ്രഹം, അങ്ങനെയൊക്കെ പ്രത്യേകത നിറഞ്ഞതാണ് ഈ ക്ഷേത്രം. അത് മാത്രമല്ല, 25 ഉപദേവതകളാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള ദീപാലങ്കാരം പിന്നെ വിളക്കൊക്കെ കത്തിച്ചിരിക്കുന്നുണ്ടപ്പോഴേ നമ്മുടെ ലക്ഷദ്വീപത്തിൻ്റെ ഒരു ഇത് തോന്നി കേട്ടോ, ഒരു ഫീലായിരുന്നു. പിന്നെ അവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ പോകുന്നു. ഈ വീട് എടുക്കാൻ കഴിഞ്ഞതും ഈ അമ്പലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന്, ആരും ഷൂട്ട് ചെയ്യുന്ന തടസ്സപ്പെടുത്തുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ ചെന്ന് കയറുമ്പോൾ അതായത് ബാൽക്കണി ടിക്കറ്റ് എടുത്തിരിക്കുന്നത് ശിവലിംഗമാണ്. വീടുകൾ കാണും പോലെ അല്ല കേട്ടോ, കുറച്ച് നല്ലേറെ ഭംഗിയും വലിപ്പമുള്ള ഒരു ശിവലിംഗമാണ് നമ്മൾ ചെന്ന് കയറുന്ന സ്ഥലത്താണ് ഇരിക്കുന്നത്. പിന്നെ ദേ പട്ടിക്കുട്ടൻ, പട്ടിക്കുട്ടൻ അങ്ങനെ ആൾക്കാരൊന്നും കണ്ടിട്ട് വലിയ പേടിയൊന്നുമില്ല കേട്ടോ. ആൾക്കാരുടെ ഒക്കെ ഇടയിൽ ഇങ്ങനെ നടക്കുന്നു, ചിലർ പ്രസാദമൊക്കെ കൊടുക്കുന്നു, ചിലത് ഓടണമെന്ന് പറഞ്ഞ് ഓടിക്കുന്നു. അങ്ങനെ ആ മാലോകർ പലവിധമല്ലേ, പക്ഷെ പട്ടിക്കാവുന്നൊരു വിഷയമല്ല. പിന്നെ മതമോ ജാതിയോ ഒന്നും നോക്കാതെ ആർക്ക് വേണമെങ്കിലും വന്നിവിടെ പ്രാർത്ഥിക്കാം കേട്ടോ. അത്രയും മിന്ന മിന്നി വെളിച്ചങ്ങളൊക്കെ കണ്ടിട്ട് ഇറങ്ങി നോക്കുമ്പോൾ ഇതാ മാനത്തോടെ മിന്ന മിന്നി പോകുന്നു. അയ്യോ ഇതാ മിന്നിച്ച് മിന്നിച്ച് പോകുന്നേ. പിന്നെ നമ്മുടെ ഫ്ലൈറ്റ് ആണെന്ന് മനസ്സിലാക്കി ഇങ്ങനെ റോഡിലൂടെ പോവുകയാണ്. ഇത് നമ്മുടെ കോവളം ഫ്ലൈ ഓവറിൽ കൂടെ പോകുന്ന കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. അനന്തപുരി ഹോസ്പിറ്റൽ, പലരും ജനിച്ച സ്ഥലം, മോൾ ഓഫ് ട്രാവൻകൂർ, രാത്രി ഇങ്ങനെ ഒരു ദൃശ്യം നല്ല മനോഹരമായിരുന്നു. അതുകൊണ്ട് നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. ഞാൻ പകലൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ എന്താ ഈ ചെറിയ ചെറിയ ലൈറ്റുകൾ നിങ്ങൾ കാണുന്നില്ലേ, അത് വേറെ ഒന്നുമല്ല കേട്ടോ, എയർപോർട്ടാണ്. കണ്ടാൽ അതിന് വേറൊരു നഗരമാണെന്ന് തന്നെ തോന്നി. ഈ യാത്രയിലൂടെ നീളം തന്നെ പൗർണമിയുടെ പൗർണമി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയൊക്കെ ലൈറ്റ് നമ്മൾ ഈ കാണുന്നുണ്ടെങ്കിലും ആ ഒരു ഇരുട്ടാവുന്ന സമയത്ത് പൗർണമിയുടെ അഴി കൂടെ പോകുന്നതായിരുന്നു ഒരു രസം. അങ്ങനെ നേരെ നേരെ വന്നതേ നമ്മുടെയും നിങ്ങളുടെയും എല്ലാവരുടെയും പ്രിയപ്പെട്ട ലൊല്ലു എത്തി. ഇത് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്തുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇതിങ്ങനെ പെട്ടെന്ന് കഴിഞ്ഞത്. വീഡിയോ എടുക്കുമ്പോൾ പറയാം നല്ല നീളമുണ്ട് കേട്ടോ. എല്ലാവരും പറയുന്നതിൻ്റെ ആ ഒരു അതിശയോക്തി എനിക്ക് ശരിക്കും അനുഭവിച്ച് മനസ്സിലായത് വീഡിയോ എടുത്തപ്പോഴാണ്. ഓടി ഓടി വന്ന് ദേ ഇൻഫോസിസിൻ്റെ വാതിക്കലെത്തി. ദേ ഇതാണ് ഇൻഫോസിസിൻ്റെ രാത്രിയിലുള്ള ഭംഗി. ശരിക്കും രാവിലെ കാണുന്ന കാട്ടിയും കൊള്ളാമല്ലേ രാത്രി. പിന്നെ ഇതേ റോഡിലൂടെ ഇങ്ങനെ പോകുന്നു. പക്ഷെ ഒരു കാര്യം പറയണമുണ്ട് കേട്ടോ,
എന്ന് വെച്ചാൽ ഈ വീടൊക്കെ എടുത്തു അല്ല, ശരിയാണ്, ഒരുമാതിരി വല്ലാത്ത ദൂരമായി പോയിട്ടോ. പൗർണമിക്കാവ് ക്ഷേത്രവും പിന്നെ കാര്യവട്ടത്താണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. കാര്യവട്ടത്തിൽ നിന്ന് അവിടം വരെ പോകാനായിട്ട് ഒരു വാക്ക് തന്നെ 30 കിലോമീറ്റർ ഉണ്ട്. ഒന്നാലോചിച്ച് ഇൻസെയിൻ അല്ലേ. അങ്ങനെ അത്രയും ദൂരമൊക്കെ താണ്ടിയാണ് ദേവീപാലത്തിൻ്റെ അടിയിൽ കൂടെയൊക്കെ പോകുന്നത്. നിങ്ങൾ ഈ കാണുന്ന സ്ഥലമല്ലേ ബ്രിഡ്ജിൻ്റെ അടിയിൽ, അവിടെയാണ് കുറേ ഡെവലപ്മെൻറ്റ്സ് ഒക്കെ വരാനുണ്ടെന്ന് പറയുന്നത്. നൈറ്റ് ലൈഫ് ഒക്കെ ഉണരുമായിരിക്കും, അങ്ങനെയുള്ള ഒരു ശുഭപ്രതീക്ഷയും നമുക്ക് ജീവിക്കാമല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ തീരുകയാണ്. ദേ ഫേസ് ആണ് ഫേസിൻ്റെ ഗേറ്റ് ആണ് കേട്ടോ അത്, ഇൻഫോ പാർക്കിൻ്റെ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ തീർന്നു. ബൈ ബൈ, താങ്ക്സ് ഫോർ വാച്ചിങ്.